ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. അഭിവന്യ തിരുമേനി, വന്യ വൈദ്യശ്രേഷ്ഠരെ, എന്നെ കേൾക്കുന്ന വിശ്വാസികളുടെ സമൂഹമേ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദഭാഗം എബ്രായ ലേഖനം 9:27-28 വാക്യമാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കിയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തുനിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. ഒരു നിമിഷം ഈ വേദഭാഗത്തെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നിത്യനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വചനത്തെ തിരുസന്നിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വാക്യത്തിൽ നിന്നും അല്പമായി ചിന്തിക്കുവാൻ അടിയനെ പ്രാപ്തയാക്കണമേ. ഇത് കേൾക്കുന്ന എല്ലാവർക്കും അതൊരനുഗ്രഹമായി തീരുവാൻ സഹായിക്കണമേ. ആമീൻ. ഈ വാക്യത്തിൽ നമുക്ക് ഉറപ്പായി പറയാവുന്ന 4 വസ്തുതകൾ ഉള്ളതായി കാണാം. 1 മരണം, 2 ന്യായവിധി, 3 ക്രിസ്തു നമ്മുടെ പാപം വഹിച്ചു, 4 യേശുക്രിസ്തു രണ്ടാമതും വരും. ഈ 4 വസ്തുതകളെയും കുറിച്ച് അല്പമായി നമുക്ക് ഒന്ന് ചിന്തിക്കാം. ആദ്യമായി മരണം. ദൈവം മനുഷ്യജാതിയെ മുഴുവനും ഉളവാക്കിയത് ഏകനിൽ നിന്നുമാണ്. ഭൂതലത്തിൽ എങ്ങും കുടിയിരിക്കുവാൻ ദൈവം ഒരുവനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കി. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. റോമാലേഖനം 5:12. ആദാമിൽ എല്ലാവരും പാപികളായിത്തീർന്നു, എന്നാൽ യേശുക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടുന്നു. ഒടുക്കത്തെ ആദാം മനുഷ്യവർഗത്തെ മുഴുവൻ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ തയ്യാറായി. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുവിൽ നിത്യജീവൻ തന്നെ. നാം നമ്മുടെ പാപം ഏറ്റുപറഞ്ഞ് ദൈവത്തോടടുത്തിയെന്നാൽ നമുക്കും പാപമോചനം പ്രാപിക്കുവാൻ സാധിക്കും. ആദാമിൽ കൂടെ മനുഷ്യജാതിയിലേക്ക് രംഗപ്രവേശം ചെയ്ത മരണം സകല മനുഷ്യരും നേരിടേണ്ടതായ ഒരവസ്ഥയാണ്. ആദമിനോട് ദൈവം കൽപ്പിച്ചു, തോട്ടത്തിലെ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. ഉൽപ്പത്തി പുസ്തകം 2:16. അനുസരണക്കേടിൻ്റെ ഫലമായി അവിടെ മരണം സംഭവിച്ചു. തിന്മയുടെ സ്വാധീനമില്ലാതെ നന്മയുടെ ലോകത്ത് ദൈവത്തോടൊപ്പം വാഴുവാനും വർദ്ധിക്കുവാനും ആക്കിയിരുന്ന മനുഷ്യൻ ദൈവവാക്കുകൾ നിഷേധിച്ച് മരണമെന്ന അനുസരണക്കേടിൻ്റെ ഫലം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ക്രിസ്തുയേശുവിലെ വിശ്വാസം നിമിത്തം മനുഷ്യൻ മരണത്തിൽ നിന്നും നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനിടയാകുന്നു. ജീവപര്യന്ത മരണഭീതിയിൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു എന്ന് എബ്രായ ലേഖനൻ 2:15 നാം വായിക്കുന്നു. എബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ അടിമത്ത ചങ്ങലകളെ പൊട്ടിച്ച് സ്വാതന്ത്ര്യത്തിൻ്റെ അനന്ത വിഹായസിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തുവാൻ വേണ്ടിയായിരുന്നു ദൈവപുത്രൻ മനുഷ്യപുത്രനായിത്തീർന്നത്. ഈ മർത്യമായ ജഡശരീരം ഉപേക്ഷിച്ച് അമർത്യമായൊന്ന് ധരിക്കുവാനുള്ളൊരു പ്രക്രിയയാണ് ഈ മരണമെന്ന് നാം തിരിച്ചറിയണം. ഈ യാഥാർത്ഥ്യം സ്വന്തം സഹോദരന് സംഭവിച്ചപ്പോൾ മാർത്തയ്ക്ക് സഹിച്ചില്ല എന്ന് നാം വായിക്കുന്നു. അവൾ യേശു വന്നു എന്ന് കേട്ടപ്പോൾ ഓടി യേശുവിൻ്റെ അടുത്തെന്ന് തൻ്റെ ആകുലതകളെല്ലാം യേശുവിൻ്റെ മുൻപിൽ നിരത്തുന്നു. എന്നാൽ യേശു അവൾക്ക് കൊടുത്ത മറുപടി ഇവിടെ വളരെ പ്രസക്തമാണ്. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കയില്ല. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 11:25-26 വാക്യം. ഇവിടെ ലാസർ മരിച്ചവനായിരുന്നു. ദൈവവും ദൈവപുത്രനും മഹത്വപ്പെടേണ്ടതിനും തൻ്റെ ചുറ്റും നിൽക്കുന്ന പുരുഷാരത്തെയും ശിഷ്യന്മാരെയും വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നതിനുമായി യേശു ലാസറിനെ ഉയർപ്പിച്ചു. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ഇവ രണ്ടും എല്ലാ മനുഷ്യർക്കും വേണ്ടി ദൈവം നിയമിച്ചതാണ്. ആയതിനാൽ ഈ മണ്മയമായ ശരീരം വിട്ട് ക്രിസ്തുവിലെ വിശ്വാസത്താൽ നിത്യജീവനിലേക്ക് നാം കടക്കേണ്ടിയിരിക്കുന്നു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജീവനുള്ള ദൈവത്തെ നാം കണ്ടെത്തണം. അവനെ തന്നെ നാം ആരാധിക്കണം. സ്വർഗവും നരകവും യാഥാർത്ഥ്യമാണ്. ജീവിച്ചിരുന്ന സത്യദൈവത്തെ കണ്ടെത്തി വചനപ്രകാരം ജീവിച്ചാൽ ദൈവരാജ്യത്തിന് അർഹരായിത്തീരും.
വചനമനുസരിക്കാത്തവരും ജീവപുസ്തകത്തിൽ പേരില്ലാത്തവരുമായി ഏവരും തീപ്പൊയ്യയിലേക്ക് തള്ളിയിടപ്പെടുമെന്ന് വെളിപാട് പുസ്തകം 20:15 കൂടെ നാം മനസ്സിലാക്കുന്നു. ദൈവത്തെ അറിഞ്ഞതുകൊണ്ട് മാത്രം ലഭിക്കുന്നതല്ല സ്വർഗരാജ്യം. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ക്രിസ്തുവിനായി ജീവിക്കണം. ഒരു മനുഷ്യനും പാപത്തോടുകൂടി സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. ആദ്യം പാപമോചനം പ്രാപിക്കണം. ഏതൊരു പാപിയും കർത്താവിങ്കിലേക്ക് അടുത്തി എന്നാൽ കർത്താവ് അവന് പാപമോചനം കൊടുക്കും. യേശുക്രിസ്തു സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നവനാണ്. കർത്താവ് പറയുന്നു, എന്നോടടുത്തു വന്നാൽ ഞാനും നിങ്ങളോടടുത്തു വരും. ആയതിനാൽ അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് ദൈവഹിതത്തിനനുസരിച്ച് നാം ജീവിക്കണം. 2 ന്യായവിധി. ഒരാൾ വിശ്വാസിയോ അവിശ്വാസിയോ ആരുമാകട്ടെ, എല്ലാവർക്കും അവസാനം ഒരു ന്യായവിധി ഉണ്ടെന്ന് വേദപുസ്തകം വ്യക്തമാക്കുന്നുണ്ട്. കർത്താവ് ന്യായം വിധിക്കുന്ന നാളിൽ സകലരും അവരവർ ചെയ്ത പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ വിധിക്കപ്പെടും. ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമെന്ന് സഭാപ്രസംഗി 12:14 നാം വായിക്കുന്നു. മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരുമായി വരും. അപ്പോൾ അവൻ ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകും. വിശുദ്ധ മത്തായി 16:27. വിശുദ്ധ പൗലോസ്ലിഹ റോമാലേഖനത്തിലൂടെ നമ്മെ മനസ്സിലാക്കിക്കുന്നു, ദൈവത്തിൻ്റെ ദയ നമ്മെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു. എന്നാൽ അത് മനസ്സിലാക്കാതെ ദൈവത്തിൻ്റെ ദയ, കരുണ, ദീർഘക്ഷമ എന്നിവയുടെ ഐശ്വര്യം നാം നിരസിച്ചാൽ ദൈവത്തിൻ്റെ നീതിയുള്ള വിധി വെളിപ്പെടുത്തുന്ന കോപ ദിവസത്തേക്ക് നമുക്ക് തന്നെ ദൈവകോപം കൂട്ടിവയ്ക്കുന്നവരായിത്തീരും. അവൻ ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും. വേദപുസ്തകം പരിശോധിച്ചാൽ ആദ്യോടന്തം അവനവൻ്റെ പ്രവൃത്തിക്കുള്ള തക്ക പ്രതിഫലമാണ് ലഭിക്കുന്നതെന്നും ദൈവത്തിന് മുഖപക്ഷമില്ല എന്നുള്ളതും കാണുവാൻ സാധിക്കും. അവരവരുടെ പ്രവൃത്തികൾക്ക് അടുത്ത ന്യായവിധിയാണ് ലഭിക്കുക എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25:31-46 വാക്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. പിതാവായ ദൈവം ന്യായവിധി പുത്രനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പുത്രനെ ബഹുമാനിക്കാത്തവൻ പിതാവിനെ ബഹുമാനിക്കുന്നില്ല. യേശു പറയുന്നു, അമീൻ അമീൻ, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അവൻ ന്യായവിധിയിലാകാതെ മരണത്തിൽ നിന്ന് നിത്യജീവങ്കിലേക്ക് കടന്നിരിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 5:22-23 വാക്യങ്ങൾ. ന്യായവിധി മുഴുവനും പുത്രനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് ദൈവനീതിയുടെ പ്രദർശനമാണ്. കർത്താവാണ് എല്ലാവരെയും വിധിക്കുന്നത്. ആകയാൽ കർത്താവ് വരുവോളം സമയത്തിന് മുൻപേ ഒന്നും വിധിക്കരുത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തുമെന്ന് 1 കൊരിന്ത്യർ 4:5 നാം കാണുന്നു. എന്തുവന്നാലും ഒരു ന്യായവിധി ദിവസം ഉണ്ടാകും. എല്ലാവരും ആ ദിവസം കർത്താവായ ന്യായാധിപൻ്റെ മുൻപാകെ നിൽക്കേണ്ടവരാണ്. അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കായാൽ ന്യായവിധി വന്നുകഴിഞ്ഞുവെന്ന് കർത്താവ് തന്നെ പറയുന്നു. ന്യായവിധി എന്നതോ വെളിച്ചൻ ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകിയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. 3, ക്രിസ്തു നമ്മുടെ പാപം വഹിച്ചു. ദൈവം നമ്മെ സ്നേഹിച്ച വലിയ സ്നേഹത്താൽ തൻ്റെ ഏകജാതനെ നമുക്കായി നൽകി. നമ്മുടെ പാപങ്ങൾ മുഴുവനും താൻ ഏറ്റെടുത്തു. പാപരഹിതനും ദൈവത്തിൻ്റെ നിത്യപുത്രനുമായ യേശു ക്രിസ്തു മനുഷ്യനായി നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി മരിച്ചു. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി ക്രിസ്തു മരിക്കാൻ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ കാണിക്കുന്നു. നമ്മുടെ പാപങ്ങളുടെ ശിക്ഷ മുഴുവനും ഏറ്റുവാങ്ങി ക്രൂശിൽ മരിക്കുകയും പാപത്തിന്മേലും മരണത്തിന്മേലുമുള്ള തൻ്റെ അധികാരത്തെ തെളിയിച്ചുകൊണ്ട് 3 താൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. യേശു ക്രിസ്തു നമുക്കായിട്ടാണല്ലോ അടി കൊണ്ടതും മരിച്ചതും. നാം അത് വിശ്വസിക്കുകയും അവനിൽ ആശ്രയിക്കുകയും ചെയ്താൽ നമുക്ക് പാപക്ഷമയും നിത്യജീവനും ലഭിക്കും. യേശുവിനെ കർത്താവെന്നും വായ് കൊണ്ട് ഏറ്റുപറയുകയും
ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നാം ഓരോരുത്തരും രക്ഷിക്കപ്പെടും. നിത്യജീവനിലേക്കുള്ള ഏക വഴി ക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണത്തിലുള്ള വിശ്വാസം മാത്രമാണ്. ദൈവകൃപയാൽ വിശ്വാസം മൂലം നാം ഓരോരുത്തരും രക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ആ രക്ഷയും ദൈവത്തിൻ്റെ ദാനമാണെന്ന് മറക്കരുത്. മനുഷ്യൻ്റെ പാപങ്ങൾക്ക് വിമോചനം നൽകുന്ന വിലയേറിയ രക്തമാണ് നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറിയിൽ ചൊരിഞ്ഞത്. അത് സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാകുന്നു. യേശുവിൻ്റെ രക്തം മാത്രമാണ് പാപങ്ങളുടെ ഏക പരിഹാരം. നമ്മുടെ കർത്താവ് കാൽവരി കുരിശിൽ മുഴുവൻ ലോകത്തിൻ്റെയും പാപം വഹിച്ചു. തൻ്റെ വിലയേറിയ രക്തത്താൽ അവൻ നമ്മെ എല്ലാവരെയും വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട് ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായിത്തീർന്നാൽ ക്രിസ്തുവിൻ്റെ പ്രകാശം മറ്റുള്ളവരിലേക്ക് പകരുവാനും അവരെ കൂടി പുതിയ സൃഷ്ടിയാക്കി തീർക്കുവാനും നമുക്ക് സാധിക്കും. ആയതിനാൽ പ്രിയരെ, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടിയാണ് ഈ പങ്കപ്പാടുകളെല്ലാം ഏറ്റത്. ഏത് സമയം നാം അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നാലും നമ്മെ സ്വീകരിക്കുവാനും ശുദ്ധീകരിക്കുവാനും മനസ്സുള്ളവനാണ് നമ്മുടെ കർത്താവ്. ആയതിനാൽ തീരുമാനം നമുക്കുള്ളതാണ്. നിത്യജീവനെ നശിപ്പിച്ച് കളയരുത്. ഈ വേദഭാഗത്തിലെ നാലാമത്തെ വസ്തുത നമ്മുടെ കർത്താവ് വീണ്ടും വരും എന്നുള്ളതാണ്. നമ്മുടെ കർത്താവിൻ്റെ വാഗ്ദത്തമാണ് താൻ വീണ്ടും വരുമെന്നുള്ളത്. യേശു ശിഷ്യന്മാരോട് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നയിടത്ത് നിങ്ങൾ ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14:3. അതുപോലെ തന്നെ കർത്താവിൻ്റെ സ്വർഗാരോഹണ സമയത്ത് ആകാശത്തേക്ക് നോക്കുന്ന സ്ലീഹന്മാരോട് ദൈവദൂതന്മാർ അറിയിച്ചു, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്തിനാണ്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി 1:11. കർത്താവ് വീണ്ടും വരുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരുമെന്ന് സഭയായി അപ്പോസ്തോല വിശ്വാസ പ്രമാണത്തിലൂടെയും നിത്യവിശ്വാസ പ്രമാണത്തിലൂടെയും നാം ഏറ്റുപറയുന്നു. വേദപുസ്തകം ആദിയോടന്തം പരിശോധിച്ചാൽ കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ കാണാവുന്നതാണ്. ഏകദേശം 300 പ്രാവശ്യം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിനെക്കുറിച്ചുള്ള പ്രസ്താവനകൾ കാണാം. യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് നിശ്ചയമുള്ളതാണെങ്കിലും സമയം നിശ്ചയിച്ചിട്ടില്ല. ചില അടയാളങ്ങളൊക്കെ നമുക്ക് വേദപുസ്തകം തരുന്നുണ്ട്. എന്തുകൊണ്ടാണ് കർത്താവ് വരുവാൻ താമസിക്കുന്നത്? ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ഇച്ഛിച്ചിട്ട് കർത്താവ് നമ്മോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. ഈ ലോകത്തിൽ ഒരു മനുഷ്യനും നഷ്ടപ്പെടാനോ നശിച്ചു പോകുവാനോ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം എല്ലാവരോടും കരുണ ചെയ്യേണ്ടതിന് എല്ലാവരെയും അനുസരണക്കേടിൽ അടച്ചു കളഞ്ഞു എന്നും നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലും ഇല്ല എന്നും വേദപുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരുമെന്ന് പത്രോസ് ലീഹ തൻ്റെ 2 നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മെയും ലോകം മുഴുവനെയും വിധിക്കുവാനായി ക്രിസ്തു വീണ്ടും വരുമെന്ന് ബൈബിൾ വെളിപ്പെടുത്തുന്നു. രക്ഷകനായ ക്രിസ്തു കന്യകയിൽ നിന്ന് ജനിക്കുമെന്നും സ്വർഗാരോഹണത്തിന് ശേഷം പരിശുദ്ധാത്മാവിനെ അയക്കുമെന്നും ബൈബിൾ മുൻകൂട്ടി വെളിപ്പെടുത്തിയത് സംഭവിച്ചു എങ്കിൽ അവൻ വീണ്ടും വരുമെന്നുള്ളതും സംഭവിക്കുക തന്നെ ചെയ്യും. വിശുദ്ധ പത്രോസ് ലീഹ മാളികമുറിയിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ ജനക്കൂട്ടത്തോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവീൻ. എന്നാൽ കർത്താവിങ്കിൽ നിന്ന് ആശ്വാസകാലങ്ങൾ വരികയും നിങ്ങൾക്ക് മുൻനിയമിക്കപ്പെട്ട ക്രിസ്തുവായ യേശുവിനെ അവൻ വീണ്ടും അയക്കുകയും ചെയ്യും. എല്ലാവരും പാപികളാണ്. അതിനാൽ മാനസാന്തരം അത്യാവശ്യമാണ്. മഹത്വപൂർണനായ മശിഹായുടെ വരവ് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അത് പിതാവാൻ ദൈവം മാത്രമേ അറിയുന്നുള്ളൂ. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് കർത്താവിൻ്റെ വരവ് ഭാഗ്യകരമായ ഒരു പ്രത്യാശയാണ്. അത് അവരുടെ ജീവിത രീതിയെ തന്നെ മാറ്റും. പരിശുദ്ധ പൗലോസ് ലീഹ തീത്തോസിന് എഴുതിയ ലേഖനൻ 2
നമ്മോട് പറയുന്നു, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു. അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്തം ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തവനാണ്. അത് ദൈവകൃപ ഒന്നു മാത്രമാണ്. ഇത് നാം അലക്ഷ്യമാക്കുകയും അവഗണിക്കുകയും അരുത്. ദൈവത്തിൻ്റെ ദാനമായ കൃപയാൽ നാം ഓരോരുത്തരും വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ആകയാൽ പ്രിയരെ, ഈ ദൈവകൃപയെ നാം ഉപേക്ഷിക്കരുത്. വാഗ്ദത്തം സകല സന്തതിക്കും ന്യായപ്രമാണം ഉള്ളവർക്കും മാത്രമല്ല അബ്രഹാമിൻ്റെ വിശ്വാസമുള്ളവർക്കും കൂടെ ഉറപ്പാണ്. ഈ കൃപാദാനം എല്ലാവരെയും വിശ്വാസത്താൽ അവകാശികളാക്കി തീർക്കും. എൻ്റെ വാക്കുകളെ ഇവിടെ നിർത്തട്ടെ. നാം കേട്ട ഈ വാക്യത്തിൽ ഉറപ്പായ നാല് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, മരണം. അത് സുനിശ്ചിതമാണ്, നാം തയ്യാറായിരിക്കണം. രണ്ട്, ന്യായവിധി. അതും സുനിശ്ചിതമാണ്, നാം ഒരുങ്ങിയിരിക്കണം. മൂന്ന്, രക്ഷ. കർത്താവ് നമ്മുടെ പാപം വഹിച്ചു, എന്നാൽ നാം രക്ഷ പ്രാപിക്കുമോ? അത് കർത്താവിൻ്റെ കൃപയാൽ എല്ലാവർക്കും പ്രാപിക്കാവുന്നതാണ്. നാല്, ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് സുനിശ്ചിതമാണ്, നാം ഒരുങ്ങിയിട്ടുണ്ടോ? ഈ നാല് കാര്യങ്ങളും തരണം ചെയ്യുവാൻ നാം തയ്യാറാകേണ്ടതാണ്. അതിനുവേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. ദൈവത്തിൻ്റെ അതിരറ്റ കൃപയാൽ നമുക്കത് സാധിക്കും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകൃപ അത്യധികമായി നമ്മിലേക്ക് വർഷിക്കുന്നതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധരൂപ നമ്മെ സഹായിക്കട്ടെ. നമ്മെ എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.